അതെ, സംഗതിയൊക്കെ ഉഷാറായി. നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യും, ഞാനും നാഥുവിനും ഉടനെ എത്താം. ആ പിന്നെ വേറെ ആരുടെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുക്കരുത്. ശരി ശരി, ഞങ്ങളിതാ വന്നു. ഇവരാരോടായി സ്വകാര്യം പറഞ്ഞത്? എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. പോയി നോക്കാം. നിങ്ങളുടെ കാശ് ഗൂഗിൾ പേ ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ലേ, പിന്നെന്തിനു ഇവിടെ വന്ന് നിന്നേ? ആരെങ്കിലും കണ്ട കളിച്ചൊക്കെ വെറുതെ ആവും. സോറി മാഡം, തട്ടി കയറുന്നതിന് മുമ്പ് പേയ്മെന്റ് വാങ്ങിച്ചാ ഞങ്ങൾക്ക് ശീലം. പിന്നെ സൗദാമിനി മാഡം പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. മര്യാദക്ക് മലയാളത്തിൽ പറയടാ. എന്ത് രക്ക ഇത്, സംസാരിച്ച് സമയം കളയാതെ ചൊളയടിക്ക്. പറഞ്ഞത് മുഴുവനുണ്ട്. അയ്യോ ഇത് പോരാ, ഒരു രണ്ടാം ജോഡി തരി. അതെന്തിനാ അക്ക? നമ്മൾ തമ്മിലുള്ള കരാർ എന്തിനായിരുന്നു പറയും? 50 minutes ദിസ് പെർഫോമൻസ്. ഇതിപ്പോ എന്തിനായി 25 minutes? നിങ്ങളെ മൂത്ത മരുമോള് ആ മുതുക്കറാട്ട് പെണ്ണ് കേര ഡയലോഗ് വിട്ട് ടൈം ഓവറാക്കിയില്ലേ? ആ കാശാണ് ഞാൻ ചോദിച്ചത്, ഓവർ ടൈം മണി. വെക്കം കാശടിക്കുന്ന അങ്ങോട്ട്. അങ്ങ് കൊടുക്ക് നാഥുരെ, ആരെങ്കിലും വന്ന് കണ്ട് കൊളാവണേന് മുമ്പ് അവര് പോട്ടെ. താങ്ക് യു അമ്മച്ചി. അമ്മച്ചിക്ക് ഇനി ആവശ്യം വന്നാ വിളിച്ചാ മതി. പാരീസിന്നോ പാലാരി വട്ടത്തിന്നോ എവിടെ നിന്നുവാണെങ്കിലും ഈ സുനീഷ് വെമ്പാല വരും. അതാരാ? അതാണല്ലോ എന്റെ ഫീൽഡിലെ നെയിം, സർവശ്രീ സുനീഷ് വെമ്പാല. ഇത് കണ്ണമൂല ശ്യാമ. പോട്ടാക്ക, അതിലെനിക്ക് തരണം മുതുക്ക റാട്ടുകൾ. നാത്തൂൻ എന്തിനാ വിഷമിക്കുന്നേ? കാശ് പോയാൽ എന്താ, അവര് കസറിയില്ലേ? അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്നാര് പറഞ്ഞു? എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് ഞാൻ കാണിച്ചു തരാം. നാത്തൂൻ വാ. ആഹാരം കഴിക്കാൻ പറഞ്ഞു. നല്ല സുഖം തോന്നില്ല. ശരീരത്തിനോ അതോ മനസ്സിനോ? എന്താ പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം? ഒന്നുമില്ല, വെറുതെ. നിന്റെ മുഖം കണ്ടിട്ട് ആകെ ഒരു പന്തിയിലായ്മ. ഏയ്, അത് അഭ്യർത്ഥന വെറുതെ തോന്നുന്നതാ. എന്താടി നോക്കുന്നേ?
എനിക്ക് ദുഃഖം വരുമ്പോഴൊക്കെ ഞാൻ അഭിയട്ടനെ ഓർക്കും. എന്നെയോ? അതെ, ഏത് പ്രശ്നം വന്നാലും അതിനെ അതിജീവിച്ച് കരകയറുന്ന അഭിയട്ടന്റെ ഈ കരുത്ത് എനിക്ക് എന്നും ഒരു പുനർജനിയ. ഈ സുഖിപ്പിക്കലിന് പിന്നില് എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ടല്ലോ. എന്താടി ഈ അനാവശ്യ സംശയം? ഒഴിച്ചാൽ അഭിയേട്ടൻ നല്ല ആളാ. നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യ. പ്രതിസന്ധികൾ വരുമ്പോ ഞാൻ നിങ്ങളെ തന്നെയാ മാതൃകയാക്കുന്നത്. അഭിയേട്ടൻ നേരിട്ട പ്രശ്നങ്ങൾക്ക് മുന്നിൽ എന്റെ പ്രശ്നങ്ങൾ ഒന്നും അല്ലാന്ന് എനിക്ക് തോന്നാറുണ്ട്. വെരി ഗുഡ്. ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ചിട്ട് നിനക്ക് അത്രയെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടായല്ലോ, നീ രക്ഷപ്പെടും. ജീവിതകാലം മുഴുവനും ഈ ക്വാളിറ്റിയിൽ ജീവിക്കണമെന്ന എന്റെ മോഹം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നാണല്ലേടി നിനക്ക്, ഒന്ന് മാന്യമായി സംസാരിച്ച ഉടനെ കയറിയങ്ങ് റൊമാന്റിക് ആവും. നീ എന്നെ അനുകരിച്ച് രക്ഷപ്പെടാനാ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം മാറ്റേണ്ടത് ഈ പൈങ്കിളി ആറ്റിറ്റ്യൂഡാ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും കരുത്ത് തെളിയിക്കാൻ കഴിയണം ഒരു പെണ്ണിന്. അധികം വൈകാതെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടവളാ നീ. അഭിയേട്ട, അല്ല, ഞാൻ വെറുതെ ഒരു കാര്യം അറിയാൻ വേണ്ടി ചോദിക്ക. എന്താ? ആ വന്ന ഭാര്യയും ഭർത്താവും ശരിക്കും നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണോ? എന്താ അങ്ങനെ ചോദിക്കാൻ? വെറുതെ ഒന്ന് അറിയാൻ. എന്റെ എല്ലാ ബന്ധുക്കളെയും ഒന്നും എനിക്ക് അറിയില്ല, അമ്മയ്ക്കേ അറിയൂ. പക്ഷേ ഇവരുടെ പേര് ഞാൻ മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെരി ഗുഡ്. എന്താ അഭിയേട്ട? അല്ല, നീ ഇന്ദ്രജിത്തിന്റെ കോൾ കട്ട് ചെയ്തല്ലോ. അയ്യോ, അത് ജിത്തേട്ടന്റെ കോൾ അല്ല, കസ്റ്റമർ കെയറിന്നായിരുന്നു. അല്ല, ജിത്തേട്ടന്റെ കോൾ വന്നെന്താ? ഞാനെന്തിനാ അത് കട്ട് ചെയ്യുന്നത്? അവനെ പറ്റി ഇന്ന് പാരീസിൽ നിന്ന് വന്ന അങ്കിളും ആന്റിയും പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങനെ ചുമ്മാ പെൺകുട്ടികൾക്ക് ഫോൺ ചെയ്യുന്ന ആഭാസന്മാരെ നമ്മൾ സൂക്ഷിക്കണം. അയ്യോ, ജിത്തേട്ടൻ അത്രക്കാരനൊന്നല്ല. He's a great gentleman. അഭിയേട്ടൻ ആളെ നേരിൽ അറിയാത്തോണ്ട. അവൻ ഇത്രയും വലിയ മഹാനാണെങ്കിൽ എന്തിനാ നിന്റെ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുന്നത്? ആ നേരത്തെ എന്തെങ്കിലും ബിസി ആയിരിക്കും. ശരി, സമ്മതിച്ചു. എന്നാ ഇപ്പൊ നീ അവനെ ഒന്ന് വിളിക്ക്, അറിയാലോ. വിളിക്ക്, വേഗം വിളിക്ക്. വീഡിയോ കോള് തന്നെ ആവട്ടെ, ഹാരിസ് നമുക്കൊന്ന് കാണാലോ. അല്ല, അഭിയേട്ടൻ പാരീസിൽ പോയിട്ടുള്ളതല്ലേ, പിന്നെന്തിനാ? നമ്മൾ ഒരുമിച്ച് പോയിട്ടില്ലല്ലോ. നീ വിളിക്ക്, നമുക്ക് ഒരുമിച്ച് പാരീസ് കാണാം. നീ വിളിക്കില്ല, കാരണം എനിക്കറിയാടി. നീ വിളിച്ച അവൻ ഫോൺ എടുക്കില്ല എന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. കാരണം അവനൊരു ഫ്രോഡാണെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിയാം. അയ്യോ, ഒരിക്കലും അല്ല. ജിത്തേട്ടൻ വളരെ നല്ല മനുഷ്യനാണ്, മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. പിന്നെന്താടി നിന്റെ മിസ്ഡ് കോൾ കണ്ടിട്ട് പോലും അവൻ തിരിച്ചു വിളിക്കാത്തത്? ചുണയുണ്ടെങ്കിൽ ഇപ്പൊ വിളിക്കടി, നമുക്കറിയാലോ അവൻ എടുക്കുമല്ലോ. എന്താ എടുക്കുന്നില്ല അല്ലേ? എടുക്കില്ല, എനിക്കറിയാം. അവൻ നല്ല പഠിച്ച കള്ളനാ. നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോ എടുത്ത അവന്റെ കള്ളി പൊളിയില്ലേ, അതും വീഡിയോ കോള്. നീയൊരു പെണ്ണാ,
ലോകപരിചയമില്ലാത്ത പെണ്ണ്. ആരെന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കും. ഇതുപോലെ ഒരുപാട് ചിത്തേട്ടന്മാരെ ഞാൻ കണ്ടിട്ടുള്ളതാ. ലോകം വല്ലാത്തതാ. ആരെന്താണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നിനക്കില്ല. ജിത്തേട്ടന്റെ കാര്യത്തിൽ അഭിയേട്ടൻ എന്തിനെങ്ങനെ വറീഡാവുന്ന? മനുഷ്യനെ മനസ്സിലാക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാവുന്നുണ്ട്. ഓ പിന്നെ കൊലയാളി ശർമ്മളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ആളാ മനുഷ്യരെ മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് നിന്ന് പെറുപെറുക്കുന്നത്? ഒന്നുമില്ല, ഞാൻ അഭിയേട്ടനെ തെറ്റിദ്ധാരണയെ കുറിച്ച് ആലോചിച്ചതാ. തെറ്റിദ്ധാരണയും ശരിയായ ധാരണയും ഒക്കെ താമസിയാതെ നമുക്കറിയാം. സൂക്ഷിച്ചും കണ്ടും പെരുമാറിയാ നിനക്ക് കൊള്ളാം. ഫോണിലൂടെ പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്ന ഇത്തരം ഒരുപാട് തെമ്മാടികൾ ഈ നാട്ടിലുണ്ട്. നല്ല ഒന്നാം തരം ഞരമ്പ് രോഗികളും വീരപരിവേഷവും ചാരിറ്റിയും സെന്റിമെന്റ്സും ഒക്കെ പറഞ്ഞ് അവന്മാര് പെൺകുട്ടികളെ വല വീശി പിടിക്കും. ഒടുക്കം മൊബൈൽ ക്ലിപ്പ് ലോകം മുഴുവൻ വൈറലാവുമ്പോ പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമല്ല. അഭിയേട്ടൻ ഏതായാലും എന്നെ വേണ്ടല്ലോ, പിന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കെന്താ? അനുഭവിച്ചോടി, അനുഭവിച്ചോ. വല്ലതും സംഭവിച്ചിട്ട് പിന്നെ സാക്ഷി പറയാൻ എന്നെ കൂട്ടുപിടിക്കാൻ വരരുത്. ഭാര്യയുടെ സ്നേഹമുണ്ട് അല്ലേ? ഭാര്യ വയറലാവുന്ന സഹിക്കാൻ പറ്റില്ല അല്ലേ? മതി, ഇത് മതി. ഇതാണ് പൊസസീവ്നെസ് എന്ന് പറയുന്നത്. ഇത് കാണാനല്ലേ മോനെ ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം. ശ്രുതി, സോറിടാ, ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു. അല്ല, നിന്റെ രണ്ട് മിസ്ഡ് വീഡിയോ കോൾ കിടക്കുന്നു. എന്താ അർജന്റ് ആയിട്ട് വിളിച്ച്? ആദ്യം നീ ഫോൺ എടുക്കാത്തതിന് എന്റെ താങ്ക്സ് പറയട്ടെ. എടുക്കല്ലേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സർവ ദൈവങ്ങളെയും വിളിച്ചാ കോൾ ചെയ്തത്. അതെന്താടി? എന്റെ ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു പാരീസിലേക്ക് വീഡിയോ കോൾ വിളിപ്പിക്കാൻ. അയ്യോ, അതെന്തു പറ്റി? ഇനി എന്ത് പറ്റാനാ? ഞാൻ വിചാരിച്ചു ഇന്നത്തോടെ എല്ലാം തീർന്നു. എന്താടി? ഇന്ന് പാരീസ് എന്ന് കുറ്റിയും പറിച്ച ഒരു ഗസ്റ്റ് ഇവിടെ വന്നു. ഒരു ആറേ ഖബാനും ഭാര്യയും, അതും കോപ്പൻഹേഗനിൽ നിന്ന്. എന്റെ നല്ല ജീവൻ അങ്ങ് പോയി. എന്നിട്ട് അവർക്കിപ്പോ ഇന്ദ്രജിത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം. അയ്യോ, ആ വായി നോക്കി അവിടുത്തെ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റോ മറ്റോ ആണെന്ന്. എന്നാലും എന്റെ ശ്രുതി, ഈ വായിക്കൊള്ളാത്ത കോപ്പൻഹേഗൻ എന്നുള്ള പേരൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടിയടി? അവര് ചോദിച്ചപ്പോ ഞാനത് പറയാൻ പറ്റ പാട്. അത് പാരീസിലെ നമ്പർ വൺ സിറ്റിയാടി. അതിന് നീ പാരീസിൽ പോയിട്ടുണ്ടോ? എന്തിനാ പോണത്? ടിക്കറ്റും പാസ്പോർട്ടും ഇല്ലാതെ ലോകത്ത് എവിടെയും ഒറ്റ സെക്കൻഡ് കൊണ്ട് പറന്നെത്താൻ പറ്റുന്ന ഒരു സൂപ്പർ വാഹനം നമുക്ക് സ്വന്തമായിട്ടില്ലേടി. മനസ്സ് അതീ കേറി ഏത് ഏഴാം കടലിനക്കരെയും പുഷ്പം പോലെ പൊയ്ക്കൂടെ. മനോസങ്കല്പയാത്ര. ആ മതി മതി, നിനക്കിതൊക്കെ ഭാവന പറയാം, അനുഭവിച്ചത് ഈ ഞാനാ. അല്ല, എന്നിട്ട് എന്തായടി? അവര് പോയോ? ഒരു പരുവത്തില് പറഞ്ഞു വിട്ടു. രക്ഷപ്പെട്ടു. ഒരു മിസ് കോളിന്റെ തുമ്പ് കണ്ട ചാടി പിടിച്ച് തിരിച്ചു വിളിക്കുന്നവളാ നീ. ഇന്നേതായാലും അതുണ്ടായില്ല, അല്ലെങ്കിൽ ഇന്ന് രണ്ടും രണ്ട് തട്ടിലായനെ. അപ്പോ ഇനി കൂടുതൽ തെളിവുമായി അവര് വന്നാലോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏയ്, അതുണ്ടാവില്ല. ആ വന്നവൻ ഇനി കോപ്പൻഹേഗൻ എന്നുള്ള വാക്കൊക്കെ പഠിച്ചെടുക്കാൻ ഒരു ജന്മം കൂടി എടുക്കും. അതെന്താടി? അവന് നിന്നെ പോലെ ഇത് കാണാതെ പഠിച്ചതാ. ഏ, ആ അതെടി, ശർമ്മിളയും സൗദാമിനി അപ്പച്ചയും കൂടെ ഇറക്കിയ മിമിക്രക്കാരാ അവര്. ഓഹ്, പാരീസ് പോയിട്ട് പട്ടാമ്പി സിറ്റി പോലും അവരിതുവരെ കണ്ടിട്ടില്ല.
അത് നമ്മുടെ ഭാഗ്യം. നേരാണോട് ഇനി പറയുന്നത്? പിന്നല്ലാതെ ശർമ്മിളയും അപ്പച്ചയും കൂടി അവർക്ക് കാശ് എണ്ണിക്കൊടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എന്നാലും നിന്റെ അമ്മയമ്മാണ് കൊള്ളാലോടി. അതെ, ജയിക്കാൻ വേണ്ടി അവരേതറ്റം വരെയും പോവും. പക്ഷെ ശ്രുതി, എപ്പോഴും നമ്മുടെ കൂടെ ഈ ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. നീ വിഷമിക്കണ്ട, അവരെ ഒതുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ എന്ത് ചെയ്യുന്ന? ഞാൻ വിളിക്കാം, വേണമെങ്കിൽ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ മാറ്റിക്കോളാം. അതുകൊണ്ടൊന്നും ഇനി ഒരു കാര്യമില്ല ശ്രുതി, ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി എന്തെങ്കിലും നടക്കണമെങ്കിൽ ഇന്ദ്രജിത്ത് നേരിൽ വരണം. അഭേട്ടനെ പ്രവോക്ക് ചെയ്യാൻ ഇന്ദ്രജിത്തിന്റെ ശബ്ദം മാത്രം പോരാ. ശബ്ദം വിട്ട് ഇന്ദ്രജിത്ത് രൂപത്തിലേക്ക് ചേക്കേറിയ പറ്റൂ. ബട്ട് ഹൗ ഇസ് ഇറ്റ് പോസിബിൾ? പോസിബിൾ ആക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. ഇനി ജിത്തേട്ടൻ നേരിട്ട് വരികയല്ലാതെ മറ്റൊരു വഴിയുമില്ല. നമുക്ക് ആലോചിക്കാൻ സമയത്ത് ദൈവം ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. എന്താ, വലിയ ഹാപ്പി ആണല്ലോ. നിനക്ക് സഹിക്കുന്നില്ലേ? ഭർത്താക്കന്മാരുടെ മുഖം തെളിഞ്ഞു കാണുന്നത് ഏത് ഭാര്യയ്ക്ക് അഭിയട്ട ഇഷ്ടമല്ലാത്തത്? നിനക്ക് മാത്രം കഷ്ടം. ഞാനല്ലേ പറയേണ്ടത് കഷ്ടം? ഈ ഉന്മേഷത്തിന് പിന്നിൽ എന്താന്ന് ഞാൻ പറയട്ടെ. ജിത്തേട്ടൻ ഇന്നലെ എന്റെ ഫോൺ എടുക്കാത്തല്ലേ. ജിത്തേട്ടൻ ഇതുവരെ എന്നെ തിരിച്ചു വിളിക്കാത്തല്ലേ. നിന്നെ ആര് വിളിച്ച? എനിക്കെന്താ? ഒന്നുമില്ലേ. എന്നിട്ട് ഇന്നലെ പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ. ആര് പറഞ്ഞു? എന്തു പറഞ്ഞു? നീ ചുമ്മാ ശല്യം ചെയ്ത് ഇറങ്ങിപ്പോയി. അഭിയേട്ടൻ എന്റെ കീഴിലിരിക്കല്ലേ, എടുത്ത് ആരാന്നെങ്കിലും നോക്കിക്കൂടെ? പരസ്യക്കാരാണെങ്കിൽ കട്ട് ചെയ്തേക്കുന്നേ. ആരാ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഓ, ഞാനിന്ന് കാലത്ത് വിളിക്കാൻ പറഞ്ഞിരുന്നു, പക്ഷേ അത് 10 മണിക്കല്ലേ, ഇപ്പൊ 8 മണിയല്ലേ ആയുള്ളൂ. ഇന്ന് എന്താ ഇത്ര നേരത്തെ? ഓ, വലിയ തമാശ. ഇതവനാ നിന്റെ ആ ഫ്രോഡ് ഫ്രണ്ട് ജിത്തേട്ടൻ. അയ്യോ, ജിത്തേട്ടനോ? ഞാൻ പറഞ്ഞില്ല, ജിത്തേട്ടൻ അങ്ങനെ ഒന്നും പോവില്ല. എവിടെ ഫോൺ ഇങ്ങെടുത്തേ? ഇന്നലെ പറഞ്ഞോക്കെ ഓർമ്മയുണ്ടല്ലോ. വളരെ സൂക്ഷിച്ച് അവനോട് സംസാരിക്കാവൂ. ഹലോ ജിത്തേട്ടാ. ഓ, വാട്ട് എ ഗ്രേറ്റ് സർപ്രൈസ്! നാട്ടിലെത്തിയോ? എപ്പോ? ഓ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഇത് വല്ലാത്തൊരു ഞെട്ടിക്കലായി പോയി. ഇന്നലെ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഏട്ടൻ എന്താ എടുക്കാത്തേ?
അതെയോ? എനിക്ക് അപ്പോഴേ തോന്നി എന്തെങ്കിലും സർപ്രൈസ് അപ്പിക്കാനാവുന്ന. അല്ലെങ്കിൽ എന്റെ കോൾ കണ്ട ജിത്തേട്ടൻ എടുക്കാതിരിക്കോ? അല്ല, അതിരിക്കട്ടെ. ഏട്ടൻ എന്ന പാരീസിലേക്ക് മടങ്ങുന്ന. ഓ, താങ്ക് യു ജിത്തേട്ട. അപ്പൊ കുറച്ചു ദിവസം ജിത്തേട്ടൻ ഇവിടെ ഉണ്ടാവും അല്ലേ? അല്ല, എപ്പോഴാ നമ്മൾ നേരി കാണുന്നത്? ഓ, ഇന്നോ? എപ്പോ? എവിടെ വെച്ച്? 10 മണിക്കോ? ലവേഴ്സ് പാർക്കിലോ? ശരി ശരി, ഞാൻ എത്താം. ഓക്കെ, താങ്ക് യു ജിത്തേട്ട. നമുക്ക് നേരിട്ട് കാണാം. കണ്ടോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ജിത്തേട്ടൻ ഫോൺ എടുക്കാതിരുന്നതേ ഫ്രോഡ് ആയതുകൊണ്ടല്ല. എനിക്കൊരു സർപ്രൈസ് തരാനായിരുന്നു.